ഇത് CPAP മെഷീൻ എന്ന് പറയും. കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. ഇത് ഉപയോഗിക്കുന്നത് ഉറങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന ശ്വാസനാളങ്ങളുണ്ടാകുന്ന തടസ്സം അത് തുറക്കാൻ വേണ്ടിയാണ്. ഒരു പ്രഷർ ഈ മെഷീൻ കൊടുക്കും. അന്നേരം ആ പ്രഷർ കൊണ്ട് ശ്വാസനാളം തുറക്കും. ഈ കൂർക്കം വലിയൊക്കെ ഉള്ളവരാണ് അങ്ങനെ ശ്വാസതടസ്സം ഉണ്ടാകുന്നത്. കൂർക്കം വലി ഒരു ശ്വാസ തടസ്സമാണ്. അതിനനുസരിച്ച് എത്രമാത്രം ശ്വാസതടസ്സമുണ്ടോ അത്രമാത്രം പ്രഷർ കൊടുത്ത് ഈ ശ്വാസനാളം തുറക്കും. സ്ലീപ്പ് അപ്നിയ അസുഖമുള്ളവർ അവർ രാത്രിയിൽ പലവട്ടം ഈ ശ്വാസതടസ്സം കൊണ്ട് തലച്ചോറ് ഉണരും. അപ്പോഴും അത് കൃത്യമായി നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ തലച്ചോറ് ഉണരുമ്പോൾ നമ്മുടെ ഉറക്കം നഷ്ടപ്പെടും. ഉറക്കം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അത് തലച്ചോറിന് മെമ്മറി ലോസ്, തലവേദന, ഹൈ ബ്ലഡ് പ്രഷർ, ഹൈപ്പർ ടെൻഷൻ ഇതിങ്ങനെയുള്ള അസുഖങ്ങളെല്ലാം ഉണ്ടാകും. അതിനൊക്കെയുള്ളൊരു പരിഹാരമാണ് ഈ CPAP മെഷീൻ. വളരെ പ്രയോജനകരമാണ്. ഇതിന് സ്ലീപ്പ് ടെസ്റ്റൊക്കെ നടത്തിയ ശേഷമാണ് ഇത് അഡ്വൈസ് ചെയ്യുന്നത്. ഈ മെഷീൻ പ്രവർത്തിക്കുന്നത് ഇലക്ട്രിസിറ്റി കൊണ്ടാണ്. ഉറക്കത്തിൽ ശ്വാസനാളം അടയുമ്പോൾ അത് സെൻസ് ചെയ്ത് ശ്വാസനാളം തുറക്കത്തക്ക തരത്തിലുള്ള പ്രഷർ നൽകി ശ്വാസനാളം തുറക്കും. അതിനാൽ നമ്മുടെ ഉറക്കം മുറിയാതെ ശ്വസന പ്രക്രിയ നിലനിർത്തും. ഈ മെഷീൻ വെച്ചാൽ കൂർക്കം വലി പൂർണ്ണമായി ഇല്ലാതാകും. സാധാരണ അന്തരീക്ഷവായു തന്നെയാണ് കടത്തിവിടുന്നത്.